ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പടിഞ്ഞാറങ്ങാടിയിൽ ഒരു ഫംഗ്ഷൻ ഉണ്ട്. പടിഞ്ഞാറങ്ങാടി സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനമാണ്. അപ്പോൾ അങ്ങോട്ട് വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്ത് ലത്തീഫ്, നീലിയാടുള്ള ലത്തീഫ് എന്ന് പറയുന്ന സുഹൃത്ത് ഓർഡർ ചെയ്തതാണ്. 10-15ഓളം ഇറാനി പോളകളായിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അംഗൻവാടി ഉദ്ഘാടനം മാത്രമല്ല, അവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു ടീച്ചർക്കുള്ള യാത്രയപ്പ് കൂടിയുണ്ട്. അപ്പോൾ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി ബാലനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ അനീഷ് ഉണ്ട്, അദ്ദേഹം മുഖ്യാതിഥിയാണ്. അതുപോലെ തന്നെ അധ്യക്ഷനായിട്ട് നമ്മുടെ ഹരീഷ് കോക്കാട്, അവിടുത്തെ വാർഡ് മെമ്പർ. ഓക്കെ, അപ്പോൾ നെല്ലിശ്ശേരിക്കാരനായിട്ടുള്ള എൻ്റെ സുഹൃത്ത് ലത്തീഫ് ബായിക്കും സുഹൃത്തുക്കൾക്കും അവർ നടത്തുന്ന പ്രോഗ്രാം, അവരാണ് ഈ പോളകൾ അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തത്. അപ്പോൾ അവർക്ക് ലത്തീഫ് ബായിക്കും സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊള്ളുന്നു. നമുക്ക് ഉടൻ തന്നെ നമ്മുടെ ഫംഗ്ഷനിലേക്ക് പോകാം. പണിക്കർപ്പടിയുള്ള അംഗൻവാടിയാണ്. ഇതിൻ്റെ സ്മാർട്ട് അംഗൻവാടി ആക്കുകയാണ്. ഈ അംഗൻവാടിനെ സ്മാർട്ട് അംഗൻവാടി ആക്കുന്നതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്. ആളുകൾ എത്തി വരുന്നേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വളരെ സന്തോഷത്തിൻ്റെ ഒരു ദിനത്തിലാണ് നിൽക്കുന്നത്. കാരണം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു അംഗനവാടിയാണ് പടിഞ്ഞാറങ്ങാടി അംഗനവാടി. എല്ലാ തരത്തിലും അത് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രകൃതി സംബന്ധമായ അസുഖമുള്ള കാരണം അത് എത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാനായി നമ്മുടെ പഞ്ചായത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രിയമുള്ള ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, ഈ വാർഡിൻ്റെ പ്രതിനിധി, നിങ്ങളുടെ മെമ്പർ പ്രിയപ്പെട്ട ശ്രീ കെ ഹരീഷ്, അതുപോലെ തന്നെ ഇവിടെ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആദരിക്കുന്ന ചടങ്ങാണ്. ജെസിയുടെ രണ്ടു വാക്ക് സംസാരിക്കാനും ആദരം ഏറ്റുവാങ്ങാനായിട്ട് എൻ്റെ വിനയത്തോടെ ക്ഷണിക്കുന്നു. ഓക്കെ, അറിയുന്നുണ്ടാവും. പടിഞ്ഞാറങ്ങാടിയാണ് വീട്. വല്ലവഴിയിൽ ഇവിടെയാണ് പഠിച്ചത്.
അന്ന് ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ജനിച്ച തൊട്ടേ എൻ്റെ ഓർമ്മ വെച്ചതാണ് എൻ്റെ വീട്ടിൽ ബാക്കിലായിരുന്നു അംഗനവാടി. അന്ന് ഇതുപോലെയൊന്നുമില്ല, ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് ഒന്നുമില്ല, അല്ലാണ്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു. കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. അംഗനവാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കുക, ഏറ്റവും പ്രാഥമിക വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതിനേക്കാൾ ഉപരി കുറേ പദ്ധതികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ വാക്സിനേഷൻ ആയാലും ടീനേജായിട്ടുള്ള ടീച്ചറുടെ നമ്മുടെ ദീർഘകാലം ഇപ്പൊ 26 വർഷം ഈ അംഗൻവാടിയിൽ ജോലി ചെയ്തിട്ടാണ് ഇപ്പൊ ടീച്ചർ കക്കാട്ടിയിലേക്ക് സ്ഥലം മാറി പോയിട്ടുള്ളത്. 26 വർഷം അംഗൻവാടി ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അംഗൻവാടി ആരംഭിച്ച അന്ന് മൂലം പോലെ അംഗൻവാടിയുടെ അപ്പോ സ്ഥാപിക്കലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അംഗൻവാടി സ്ഥാപിക്കലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കുറെ ഉണ്ട്. സംസാരിക്കണ്ടാവും. 93 ജനുവരി 21 ഉദ്ഘാടനം ചെയ്ത് പപ്പനായർ അവരുടെ അവർ സ്ഥലം കിട്ടാതെ ഞങ്ങളിവിടെ നടക്കുമായിരുന്നു. അത്രയും ഒരു ടീച്ചറുണ്ട് വന്നിട്ടുണ്ട്, അശോക ടീച്ചർ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ കുറേ അലഞ്ഞിട്ടാണ് പപ്പനായർ പറയണ അയാൾ ഞങ്ങളതിനെ എൻ്റെ വീട്ടിൽ ഒരു ഷെഡ് കെട്ടിയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ചേച്ചിയാണ്, ഒരു അമ്മയാണ്, അങ്ങനെ ഞങ്ങൾ ഒരേപോലെ കരുതി. ശരി, തിരിച്ചുണ്ട്. അതീതമാവും നമുക്ക് അവരുടെ എക്സ്പ്രഷൻ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒരുപാട് കഥകൾ നമ്മുടെ ശ്രീധര മാസ്റ്റർ പറയാനുണ്ടാവും. ഇതിന്റെ തുടക്കം അംഗനവാടി നമ്മൾ അങ്ങാടി അംഗനവാടി എന്ന് പറയാം അല്ലേ? അങ്ങാടി അംഗനവാടി എന്നുള്ള പേരിലാണ് ഇത് വന്നിരുന്നത്. വലിയ പറഞ്ഞത് അനുഭവങ്ങളാണ്. വരും വേറെ ചിത്രമുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ശാന്തം ഉണ്ടാവും. ഇത് വന്നിട്ട് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് സങ്കടം പറയാം. ഓരോ ഇത് നമ്മുടെ എന്താ സ്ഥലത്തിൻ്റെ പേര്? പട്ടിത്തറ, പടിഞ്ഞാറങ്ങാടി പട്ടിത്തറ വാർഡ് മെമ്പറാണ് അല്ലേ? ഹരീഷ്. ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. എന്തായാലും ആദ്യമായിട്ട് ഈ ഓർഡർ തന്ന ലത്തീഫ് ഭായ്ക്കും സുഹൃത്തുക്കൾക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇതുപോലുള്ള ഫംഗ്ഷനുകൾ വീട്ടിൽ വെച്ചിട്ടാവാം, സ്ഥാപനങ്ങളിൽ വെച്ചിട്ടാവാം, ചെറുതും വലുതും ഒക്കെ ആയിരിക്കും. ജസ്നാസിൻ്റെ വൈവിധ്യമേറിയിട്ടുള്ള ഗുണമേന്മയുള്ള വിഭവങ്ങൾ നമ്മൾ എത്തിച്ചേരും. അപ്പോൾ അങ്ങനെയുള്ള ഫംഗ്ഷനുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്നാസിനെ മറക്കാതിരിക്കുക. ഓക്കെ, താങ്ക് യു സോ മച്ച്. ഈ വീഡിയോ ഇത്രയും സമയമെടുത്ത് കണ്ടതിന്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.